മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യാനനാശനാശലാകിയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗരജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ചാപതിദാനാം പാവനേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തികം നിത്യാനന്ദമഹം നൗമി സർവാനന്ദകരം വരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിശേ നമ. നമോ വിഷ്ണുപാദായ കൃഷ്ണ പൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് കി ജയ, ഗുരു മഹാരാജ് കി ജയ, നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ ബോൾ. ഹരേ കൃഷ്ണ. മതേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തു ജയ്. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 29 അധ്യായം ശ്ലോകം 32. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർത്ഥജ്ഞാ സംശയച്ഛേത തദശ്രേയാൻ സ്വകർമ്മകൃ മുക്തസംഗസ്തദോ ഭൂയാൻ നദോക്താ ധർമാത്മനഃ. അർത്ഥജ്ഞാ സംശയച്ഛേതോ തദശ്രേയാൻ സ്വകർമ്മകൃത് മുക്തസംഗസ്തദോ ഭൂയാൻ അദോക്താ ധർമാത്മനഃ. അർത്ഥജ്ഞാ സംശയച്ഛേത തദശ്രേയാൻ സ്വകർമ്മകൃത് മുക്തസംഗസ്തദോ ഭൂയാൻ അദോക്തോ ധർമ്മ ആത്മനഃ. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അത്തജ്ഞാ സംശയച്ഛേത തദശ്രേയാൻ സ്വകർമ്മകൃത് മുക്തസംഗസ്തദോ ഭൂയാൻ അദോക്താ ധർമാത്മനഃ. അർത്ഥജ്ഞാ സംശയച്ഛേത തദശ്രേയാൻ സ്വകർമ്മകൃത് മുക്തസംഗസ്തദോ ഭൂയാൻ അദോക്തോ ധർമാത്മനഃ.
സംഗസ്തോ ഭൂയാനദോക്താ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാധാരണ ചൊല്ലുന്ന പോലെ 4 പേര് ചൊല്ലിക്കൊള്ളു. സീതാരാമൻ മാതാജി, അംബുജദേവി മാതാജി, പങ്കജാശ്രീ മാതാജി, മാലതി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. സംഗസ്തോ ഭൂയാനദോക്താ ധർമാത്മനഃ. ഹരേ കൃഷ്ണ പ്രഭുജി. കൃഷ്ണ. വിജയനാട് മാതാജി, രാമേന്ദ്ര പ്രഭു, ശാരദജി നമ്പൂതിരി മാതാജി, ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഓം നമോ നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഓക്കെ. സുവർണപ്രഭ മാതാജി, തങ്കമണി മാതാജി, വത്സല ഷാജി മാതാജി, നിർമ്മല മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രജ്ഞാത സംശയേത തദാ ശ്രേയാൻ സംഗസ്തോ ഭൂയാനദോക്താ ധർമാത്മനഃ. കൃഷ്ണ പ്രഭുജി. കൃഷ്ണ പ്രഭുജി. ശോഭ മാതാജി, ജമില പ്രസന്ന മാതാജി, ഭാരതി അമ്മ മാതാജി, വസന്ത മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. ശോഭ മാതാജി, രാജി മാതാജി, പത്മകുമാരി മാതാജി, വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. അനിതകുമാരി മാതാജി, ഇന്ദുമുഖി മാതാജി, വത്സല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഹരേ കൃഷ്ണ. നെറ്റ്വർക്കിന്റെ പ്രശ്നം നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടാകുന്നു. ഓക്കെ. ഓക്കെ, നമുക്ക് ഇതിന്റെ വിവർത്തനം ആവർത്തനം. അർത്ഥജ്ഞാത്, വേദങ്ങളുടെ ലക്ഷ്യം അറിയുന്ന ഒരുവൻ. സംശയ സംശയങ്ങൾ ഛേദിച്ചു കളയുന്നവൻ. തഥാ അവനേക്കാൾ ശ്രേയാൻ ശ്രേയസ്സുള്ളവൻ. സ്വകർമ്മ അവന്റെ നിയതകർമ്മങ്ങൾ കൃത് നിർവഹിക്കുന്നവൻ. മുക്തസംഗ ഭൗതിക സമ്പർക്കങ്ങളിൽ നിന്നും മുക്തമായ. തതഹ അവനേക്കാൾ ഭൂയാൻ ശ്രേഷ്ഠം. അദോഗ്ധ നിർവഹിക്കാത്ത. ധർമ്മം ഭക്തി സേവനം. ആത്മനഃ അവന് തന്നെ. വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. വേദങ്ങളുടെ ലക്ഷ്യം അറിയുന്ന ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനാണ് സംശയങ്ങളെ തുരത്താൻ കഴിയുന്നവൻ. അവനേക്കാൾ ശ്രേഷ്ഠനാണ് ബ്രാഹ്മണിക തത്വങ്ങൾ അറിയുന്നവൻ. അവനേക്കാൾ ശ്രേഷ്ഠനാണ് എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനായവൻ. അവനേക്കാൾ ഉത്കൃഷ്ടനാണ് പ്രതിഫലേച്ഛയില്ലാതെ ഭക്തിയുത സേവനം നിർവഹിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആത്യന്തിക സത്യത്തെക്കുറിച്ച് സമഗ്രവും വിശകലനാത്മകവുമായ പഠനം നടത്തി പരമസത്യത്തെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ 3 ഘട്ടങ്ങളിൽ സാക്ഷാത്കരിച്ചിട്ടുള്ളവനെയാണ് അർത്ഥജ്ഞ ബ്രാഹ്മണൻ എന്ന് പരാമർശിക്കുന്നത്. ഈ ജ്ഞാനത്തിലുപരി ആത്യന്തിക സത്യത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും അന്വേഷണങ്ങൾക്കും മറുപടി നൽകുവാനും കഴിവുള്ളവൻ ശ്രേഷ്ഠനാകുന്നു. ജ്ഞാനിയായ ഒരു ബ്രാഹ്മണ വൈഷ്ണവന് ഇതേക്കുറിച്ച് വ്യക്തമായി വിശദീകരിക്കുവാനും എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുവാനും കഴിയുമെങ്കിലും വൈഷ്ണവതത്വങ്ങൾ പാലിക്കാത്ത പക്ഷം അവൻ ഉന്നത നിലവാരമുള്ളവനായിരിക്കില്ല. ഒരുവൻ എല്ലാ സംശയങ്ങളും ദൂരീകരിക്കുകയും അതേസമയം ബ്രാഹ്മണീയ സവിശേഷതകൾ സ്ഥിതി ചെയ്യുകയും വേണം. വൈദിക അനുശാസനങ്ങളുടെ ഉദ്ദേശം അറിയുകയും വൈദിക സാഹിത്യങ്ങളിലുള്ള തത്വങ്ങൾ ശിഷ്യന്മാരെ പഠിപ്പിക്കുവാൻ കഴിയുകയും ചെയ്യുന്ന വ്യക്തി ആചാര്യൻ എന്ന് വിളിക്കപ്പെടുന്നു. ജീവിതത്തിന്റെ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടണമെന്ന യാതൊരു ആഗ്രഹവുമില്ലാതെ ഭക്തിത സേവനം നിർവഹിക്കുകയാണ് ആചാര്യന്റെ ദൗത്യം. അത്യുന്നത പരിപൂർണതയുള്ള ബ്രാഹ്മണൻ വൈഷ്ണവനാകുന്നു. ആത്യന്തിക സത്യത്തിന്റെ ശാസ്ത്രം അറിയുമെങ്കിലും ആ ജ്ഞാനം മറ്റുള്ളവർക്ക് പ്രഭാഷിച്ചു കൊടുക്കുവാൻ കഴിവില്ലാത്ത വൈഷ്ണവൻ താഴ്ന്ന നിലവാരത്തിലുള്ളവനാണെന്ന് വിവരിച്ചിരിക്കുന്നു. തത്വങ്ങൾ മനസ്സിലാക്കുക മാത്രമല്ല അതേക്കുറിച്ച് ധർമ്മ പ്രബോധനം നടത്തുകയും ചെയ്യുന്ന വൈഷ്ണവൻ 2ാം ഘട്ടത്തിലാകുന്നു. പരമസത്യത്തെക്കുറിച്ച് ജ്ഞാനമുണ്ടായിരിക്കുകയും ധർമ്മബോധനം നടത്തുകയും പരമസത്യത്തിൽ എല്ലാറ്റിലും പരമസത്യത്തെയും ദർശിക്കുകയും ചെയ്യുന്നവനാണ് ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള വൈഷ്ണവൻ. ഒരു വൈഷ്ണവൻ മുമ്പേ തന്നെ ബ്രാഹ്മണനാണ്. വാസ്തവത്തിൽ ബ്രാഹ്മണിക പരിപൂർണതയുടെ അത്യുന്നത തലം പുൽകുന്നത് ഒരുവൻ വൈഷ്ണവ തലത്തിലെത്തുമ്പോഴാണ്. പ്രഭുപാദിക്ക് ജയ. 33ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. തസ്മാനർപ്പിതാശേഷ ക്രിയാർത്ഥാത്മാ നിരന്തരാ മയ്യർപ്പിതാത്മന പുംസോ മയി സന്നിധ കർമ്മണഃ ന പശ്യാമി പരം ഭൂത മകർത്തുസ്സാമദർശനാത്. തസ്മായന്യർപ്പിതാശേഷ ക്രിയാർത്ഥാത്മാ നിരന്തരഃ മയ്യർപ്പിതമാത്മാന പുംസോ മയി സന്നിധ കർമ്മണഃ ന പശ്യാമി പരം ഭൂത മകർത്തുസ്സാമദർശനാത്. തസ്മാത് അവനേക്കാൾ മായി എനിക്ക് വേണ്ടി അർപ്പിച്ചു അശേഷ എല്ലാം ക്രിയാകർമ്മങ്ങൾ അർത്ഥധനം ആത്മാജീവിതം ആത്മാവ് നിരന്തരഃ ഇടതടവില്ലാതെ മയി എനിക്ക് വേണ്ടി അർപ്പിച്ചു ആത്മനഃ മനസ്സ് പുംസ മനുഷ്യനേക്കാൾ ന്യസ്ത ആത്മാർപ്പണം ചെയ്യുക കർമ്മണഃ ആരുടെ കർമ്മങ്ങൾ ന അല്ല പശ്യാമി ഞാൻ കണ്ടു പരം മഹത്തരമായ ഭൂതം ജീവസത്തകൾ അകർത്തു ഉടമസ്ഥാവകാശമില്ലാത്ത സമ അതുതന്നെ ദർശനാത് ആരുടെ വീക്ഷണം. വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക്. ആയതിനാൽ എനിക്ക് പുറമെ യാതൊരു താല്പര്യമില്ലാത്തവൻ ആരാണോ അവന്റെ ജീവിതത്തിലെ സകല കർമ്മങ്ങളും എനിക്ക് വേണ്ടി നിരന്തരമായി നിർവഹിക്കുകയും സമർപ്പിക്കുകയും ചെയ്യുന്നത് അവനോളം മഹാനായ ഒരു വ്യക്തിയെ കണ്ടെത്താൻ എനിക്ക് കഴിയില്ല. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ.
അവനൊരിക്കലും വേറിട്ടൊരു താല്പര്യം ഉണ്ടായിരിക്കില്ല എന്നാണ് ഈ ശ്ലോകത്തിലെ സമദർശനാഥ് എന്ന വാക്കിനർത്ഥം. ഭക്തന്റെ താല്പര്യവും പരമദൈവ പുരുഷൻ ഭഗവാന്റെ താല്പര്യവും ഒന്നാണ്. ഉദാഹരണത്തിന് ഈ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഒരു ഭക്തന്റെ വേഷമെടുക്കുകയും അതേ തത്വശാസ്ത്രത്തിന്റെ ഉത്ബോധനം നടത്തുകയും ചെയ്തു. കൃഷ്ണന്റെ ആരാധ്യർഹനായ ഭഗവാൻ പരമദൈവ പുരുഷൻ ഭഗവാനാണെന്നും തന്റെ പരിശുദ്ധ ഭക്തന്റെ താല്പര്യം തന്നെയാണ് അവിടുത്തെയും താല്പര്യമെന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. മായാവാദി തത്വശാസ്ത്രക്കാർ ചിലപ്പോൾ ജ്ഞാനത്തിന്റെ അപര്യാപ്ത നിമിത്തം സമദർശനാഥ് എന്ന വാക്കിന്റെ അർത്ഥം ഒരു ഭക്തൻ അവനെ പരമദൈവ പുരുഷൻ ഭഗവാനായി സ്വയം ദർശിക്കണമെന്നാണെന്ന് നിർവചിച്ചേക്കാം. ഇത് വിഡ്ഢിത്തമാണ്. ഒരുവൻ താൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് തുല്യനാണെന്ന് കരുതിയാൽ പിന്നെ ഭഗവാനെ സേവിക്കുന്ന ചോദ്യം ഉദിക്കുന്നില്ല. എവിടെ സേവനമുണ്ടോ അവിടെ ഒരാചാര്യനും ഉണ്ടാവും. സേവനത്തിന് 3 കാര്യങ്ങളുടെ സാന്നിധ്യം നിർബന്ധമായും ഉണ്ടായിരിക്കണം: യജമാനനും സേവകനും സേവനവും. സ്വന്തം ജീവിതം, എല്ലാ കർമ്മങ്ങളും, മനസ്സും ആത്മാവും എല്ലാം പരമോന്നതനായ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഒരുവനെ ഏറ്റവും മഹാനായി പരിഗണിക്കുമെന്ന് ഇവിടെ വ്യക്തമായി പ്രസ്താവിച്ചിരുന്നു. അകർത്തുഹു എന്ന വാക്കിന്റെ അർത്ഥം ഒരു വിധത്തിലുള്ള ഉടമസ്ഥതാബോധവും ഇല്ലാതെ എന്നാണ്. എല്ലാവരും തങ്ങളുടെ കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുന്നതിന് അവയുടെ ഉടമകളായി വർത്തിക്കുന്നു. ഒരു ഭക്തന് എന്തായാലും അത്തരം ഉടമസ്ഥത ആഗ്രഹമില്ല. പരമദിവ്യോത്തമ പുരുഷൻ അവനിൽ നിന്നും അപ്രകാരം ഒരു കർമ്മം ആഗ്രഹിക്കുന്നതിനാൽ അവൻ പ്രവർത്തിക്കുന്നെന്നു മാത്രമല്ല എന്നു മാത്രം അവന് വ്യക്തിപരമായ യാതൊരു ലാഭമോഹവുമില്ല. ചൈതന്യ മഹാപ്രഭു കൃഷ്ണാബോധം ഉദ്ബോധിപ്പിച്ചത് അദ്ദേഹത്തെ ജനങ്ങൾ കൃഷ്ണൻ എന്ന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് വിളിക്കണമെന്ന ലക്ഷ്യത്തോടെ ആയിരുന്നില്ല. മറിച്ച് അദ്ദേഹം കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്നും അദ്ദേഹം ആരാധിക്കപ്പെടണമെന്നും ധാർമ്മികോദ്ബോധനം നടത്തുക മാത്രം ചെയ്തു. ഭഗവാന്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു സേവകൻ അവന്റെ വ്യക്തിപരമായ ലാഭത്തിന് വേണ്ടി ഒരിക്കലും ഒന്നും ചെയ്യില്ല. പക്ഷേ പരമോന്നതനായ ഭഗവാന് വേണ്ടി എല്ലാം ചെയ്യും. അതിനാൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, മയി സന്യസ്ത കർമ്മണഃ. ഭക്തൻ കർമ്മം ചെയ്യുന്നു, പക്ഷെ അത് പരമോന്നതിന് വേണ്ടിയാകുന്നു. വീണ്ടും പറഞ്ഞിരിക്കുന്നു, മൈ അർപ്പിത ആത്മന. അവന്റെ മനസ്സ് എനിക്ക് തരുന്നു. ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എല്ലാ മനുഷ്യജീവികളിലും വെച്ച് ഉത്കൃഷ്ടനായ ഒരു ഭക്തന്റെ യോഗ്യതകളാണ് ഇവയൊക്കെ. ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. 34-ാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. മനൈ സൈതാനി ഭൂതാനി പ്രണമേത് ബഹുമാനയൻ. ഈശ്വരോ ജീവകലയാ പ്രവിഷ്ടോ ഭഗവാനിതി. മനസൈതാനി ഭൂതാനി പ്രണമേത് ബഹുമാനയൻ. ഈശ്വരോ ജീവകലയാ പ്രവിഷ്ടോ ഭഗവാനിതി. മനസ്സിനാൽ ഏതാനി ഇവകൾക്ക്, ഭൂതാനി ജീവസത്തകൾ, പ്രണമേത് അവൻ ആദരങ്ങൾ അർപ്പിക്കുന്നു. ഈശ്വര നിയന്താവ്, ജീവജാലങ്ങൾ, കലയാ പരമാത്മാവുമായുള്ള അദ്ദേഹത്തിന്റെ വിസ്തരണത്താൽ പ്രവേശിച്ചു ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഇത് ഈ പ്രകാരം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. അത്തരം ഒരു പരിപൂർണ ഭക്തൻ സകല ജീവസത്തകൾക്കും ആദരങ്ങൾ അർപ്പിക്കും. എന്തുകൊണ്ടെന്നാൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അവയിലൊക്കെയും പരമാത്മാവായി പ്രവേശിച്ചിട്ടുണ്ടെന്ന ദൃഢമായ ബോധ്യം അവനുണ്ട്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പരമാത്മാവായി എല്ലാ ജീവജാലങ്ങളുടെയും ശരീരങ്ങളിൽ പ്രവേശിച്ചുള്ളതിനാൽ എല്ലാ ജീവജാലങ്ങളും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനായി പരിണമിക്കുമെന്ന് പരിപൂർണമായ അത്തരം ഭക്തൻ തെറ്റായി ചിന്തിക്കുകയില്ല. അങ്ങനെ ചിന്തിച്ചാൽ അത് വിഡ്ഢിത്തമാണ്. ഒരു വ്യക്തി ഒരു മുറിയിലേക്ക് പ്രവേശിക്കുന്നതുകൊണ്ട് മുറി ആ വ്യക്തിയായി തീരുന്നില്ല. അതേപോലെ പരമോന്നതനായ ഭഗവാൻ 84 ലക്ഷം ഭൗതിക ദേഹങ്ങളിലേക്ക് പ്രവേശിക്കുന്നതുകൊണ്ട് ആ ദേഹങ്ങൾ ഓരോന്നും പരമോന്നതനായ ഭഗവാനായി തീരുന്നില്ല. പരമോന്നതനായ ഭഗവാന്റെ സാന്നിധ്യം എല്ലാ ശരീരങ്ങളിലും ഉള്ളതിനാൽ പരിശുദ്ധനായ ഭക്തൻ എല്ലാ ശരീരങ്ങളെയും ഭഗവാന്റെ ക്ഷേത്രങ്ങളായി കാണുകയും ആ ക്ഷേത്രങ്ങളിൽ പൂർണ്ണ ജ്ഞാനത്തോടെ സമർപ്പണങ്ങൾ ചെയ്യുന്നത് പോലെ ഭഗവാനുമായുള്ള ബന്ധം മുൻനിർത്തി അവൻ എല്ലാ ശരീരങ്ങളെയും ബഹുമാനിക്കുന്നു. പരമോന്നതനായ
വ്യക്തി ഒരു പാവപ്പെട്ടവന്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നത് മൂലം പരമോന്നതനായ ഭഗവാൻ ദരിദ്രനാരായണനായി തീരുന്നു എന്ന് മായാവാദി തത്വശാസ്ത്രക്കാർ തെറ്റായി ചിന്തിക്കുന്നു. നിരീശ്വരവാദികളുടെയും അഭക്തരുടെയും ദൈവനിന്ദാ പ്രസ്താവനകളാണ് ഇവയെല്ലാം. ശ്രീല പ്രഭുപാദ് കി ജയ്. 35-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ ഭക്തിയോഗശ്ച യോഗശ്ച മയാ മാന്യവതീരതാഃ യയോരകേതരൈനൈവ പുരുഷ പുരുഷം വ്രജേത് ഭക്തിയോഗശ്ച യോഗശ്ച മയാ മാനവ്യതീരതാഃ യയോരകേതരേണൈവ പുരുഷ പുരുഷം വ്രജേത്. ഭക്തിയോഗ ഭക്തിത സേവനം, ചാവും യോഗ നിഗൂഢയോഗം, ചാവും മയ എന്നാൽ മാനവി ഒരു മനുവിന്റെ പുത്രി, ഓ മനുവിന്റെ പുത്രി, ഉദീരത വിവരിച്ചു, യയോ ആ രണ്ടിൽ, ഏകതരേണ ഏതെങ്കിലും ഒന്നിനാൽ, ഏവ മാത്രം, പുരുഷ ഒരു വ്യക്തി, പുരുഷം പരമോന്നത വ്യക്തി, പ്രജേത് നേടാൻ കഴിയും. കീർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. എന്റെ പ്രിയപ്പെട്ട മാതാവേ, മനുവിന്റെ പുത്രി, ഇപ്രകാരം ഭക്തിയുത സേവന ശാസ്ത്രവും നിഗൂഢയോഗവും പ്രായോഗികമാക്കുന്ന ഒരു ഭക്തന് ഭക്തിയുത സേവനം ഒന്നിനാൽ മാത്രം പരമോന്നതനായ ഭഗവാന്റെ ഭവനം നേടാൻ കഴിയും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ കപിലദേവൻ 8 വ്യത്യസ്ത രീതിയിലുള്ള യോഗ പ്രവർത്തനങ്ങൾ അടങ്ങുന്ന നിഗൂഢയോഗം ഭക്തിയോഗത്തിന്റെ സമ്പൂർണ്ണ തലത്തിലേക്ക് ഉയരണമെന്ന ഉദ്ദേശത്തോടെ നിർവഹിക്കപ്പെടണമെന്ന് ഇവിടെ വളരെ വ്യക്തമായി വിശദീകരിച്ച് നിർദ്ദേശിച്ചിരിക്കുന്നു. ആസനമുറകൾ അഭ്യസിക്കുന്നതുകൊണ്ടും താൻ സമ്പൂർണനായെന്ന് സ്വയം ചിന്തിക്കുന്നതുകൊണ്ടും ഒരുവന് സംതൃപ്തനാകാൻ കഴിയുമെന്ന് അംഗീകരിക്കാനാവില്ല. ധ്യാനം കൊണ്ട് ഒരുവന് ഭക്തിയുത സേവന തലം നേടാൻ സാധിക്കണം. മുമ്പ് വിവരിച്ചത് പ്രകാരം ഒരു യോഗി ഭഗവാന്റെ വിഷ്ണുവിന്റെ രൂപത്തിന്റെ പാദങ്ങൾ, കാലുകൾ, കാൽമുട്ടുകൾ, തുടകൾ, വശസ്, കഴുത്ത് എന്നിങ്ങനെ ഓരോ അവയവത്തെയും ക്രമാനുഗതമായി ധ്യാനിച്ച് മുഖം വരെയും പിന്നെ ആഭരണങ്ങളെയും ധ്യാനിക്കണമെന്ന് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. അവ്യക്തിഗത ധ്യാനം എന്ന ചോദ്യമേ ഉദിക്കുന്നില്ല. പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ മേലുള്ള വിശദമായ ധ്യാനത്തിലൂടെ ഒരുവൻ ഈശ്വര സ്നേഹത്തിലേക്ക് വരുമ്പോൾ അതായിരിക്കും ഭക്തിയോഗത്തിന്റെ വിധാനം. ആ വിധാനത്തിൽ നിന്നുകൊണ്ട് അവൻ നിർബന്ധമായും അതീന്ദ്രിയ ഭക്തിയുത സേവനം നിർവഹിക്കണം. യോഗ പരിശീലിക്കുകയും ഭക്തിയുത സേവനത്തിന്റെ തലത്തിലേക്ക് ഉയരുകയും ചെയ്യുന്ന ഒരുവന് പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ഭവനത്തിൽ നേടുവാൻ കഴിയും. ഇവിടെ സ്പഷ്ടമായി പറഞ്ഞിരിക്കുന്നു, പുരുഷം വ്രജേത്. പുരുഷൻ ജീവസത്ത പരമോന്നതനായ വ്യക്തിയിലേക്ക് പോകുന്നു. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനും ജീവസത്തയും യോഗ്യതാപരമായി ഒന്നാണ്. ഇരുവരും പുരുഷൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. പുരുഷന്റെ യോഗ്യതകൾ പരമോന്നതനായ ഭഗവാനിലും ജീവസത്തയിലും നിലനിൽക്കുന്നു. പുരുഷൻ എന്നാൽ എന്നാണ് അർത്ഥം. പരമോന്നതനായ ഭഗവാനിലും ജീവസത്തയിലും ആസ്വാദനത്തിലുള്ള പ്രവണതയുണ്ട്. ആസ്വാദനത്തിന്റെ അളവ് തുല്യമല്ലെന്നതാണ് വ്യത്യാസം. പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ആസ്വദിക്കുന്ന അതേ അളവിൽ ആസ്വദിക്കുവാൻ ജീവസത്തയ്ക്കാവില്ല. ഒരു ധനികനും പാവപ്പെട്ടവനും തമ്മിലുള്ള സാദൃശ്യം നോക്കാം. ഇരുവർക്കും ആസ്വാദന ഇച്ഛയുണ്ടെങ്കിലും ധനികൻ ആസ്വദിക്കുന്ന അതേ അളവിൽ ആസ്വദിക്കുവാൻ പാവപ്പെട്ടവന് കഴിയില്ല. പാവപ്പെട്ടവൻ തന്റെ ആഗ്രഹങ്ങളെ ധനികന്റെ ആഗ്രഹങ്ങളുമായി കൂട്ടിച്ചേർക്കുമ്പോൾ എങ്ങനെ തന്നെ ആയാലും ധനികനായ മനുഷ്യനും പാവപ്പെട്ട മനുഷ്യനും തമ്മിൽ, അഥവാ വലിയ മനുഷ്യനും ചെറിയ മനുഷ്യനും തമ്മിൽ സഹകരണം ഉണ്ടാകുമ്പോൾ ആസ്വാദനം തുല്യമായി പങ്കുവയ്ക്കപ്പെടും. അത് ഭക്തിയോഗം പോലെയാണ്. പുരുഷം വ്രജേത്. ജീവസത്ത ഈശ്വരന്റെ രാജധാനിയിൽ പ്രവേശിച്ച് പരമോന്നതനായ ഭഗവാന് ആസ്വാദനം നൽകി സഹകരിക്കുമ്പോൾ അവന് പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ആസ്വദിക്കുന്ന അതേ സൗകര്യങ്ങൾ അഥവാ അതേ അളവിലുള്ള ആനന്ദം ആസ്വദിക്കുവാൻ കഴിയും. നേരെ മറിച്ച് ജീവസത്ത പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ അനുകരിച്ച് ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ അവന്റെ ആഗ്രഹം മായ എന്ന് വിളിക്കപ്പെടുന്നു. അത് അവനെ ഭൗതിക അന്തരീക്ഷത്തിൽ വീഴ്ത്തുന്നു. പരമോന്നതനായ ഭഗവാനുമായി സഹകരണമില്ലാതെ സ്വന്തം നിലയിൽ ആസ്വദിക്കുവാൻ മുതിരുന്ന ജീവസത്ത ഭൗതികതയുടെ ജീവിതത്തിലാണ് മുഴുകുന്നത്. അവൻ തന്റെ ആഗ്രഹങ്ങളെ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനുമായി കൂട്ടിച്ചേർക്കുമ്പോൾ ആധ്യാത്മിക ജീവിതത്തിൽ മുഴുകുന്നു. ഇവിടെ ഒരു ഉദാഹരണം കൊടുക്കാം. ശരീരത്തിലെ വിവിധ അവയവങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിതം ആസ്വദിക്കുവാനാവില്ല. അവയ്ക്ക് മുഴുവൻ ശരീരവുമായി സഹകരിക്കുകയും ആമാശയത്തിന് ഭക്ഷണം നൽകുകയും വേണം. അങ്ങനെ ചെയ്യുമ്പോൾ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും മുഴുവൻ ശരീരത്തോട് സഹകരിച്ച് തുല്യമായി ആസ്വദിക്കും. ആ തത്വശാസ്ത്രമാണ് അചിന്ത്യ ഭേദാഭേദം. ഒരേ സമയം ഏകവും ഭിന്നവുമാകിയാൽ ദിവസത്തേക്ക് പരമോന്നതനായ ഭഗവാനെ എതിർത്തുകൊണ്ട് ജീവിതം ആസ്വദിക്കുവാൻ കഴിയില്ല. അവന് ഭക്തിയോഗത്തിലൂടെ തന്റെ പ്രവർത്തനങ്ങളെ ഭഗവാനുമായി സംയോജിപ്പിക്കണം.
ഒരുവന് യോഗ പ്രക്രിയയിലൂടെയോ ഭക്തിയോഗത്തിലൂടെയോ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ സമീപിക്കുവാൻ സാധിക്കും. യോഗയും ഭക്തിയോഗ പ്രക്രിയയും തമ്മിൽ വാസ്തവത്തിൽ വ്യത്യാസമൊന്നുമില്ലെന്ന് ഇത് സൂചിപ്പിക്കുന്നു. രണ്ടിൻ്റെയും ലക്ഷ്യം വിഷ്ണുവാകുന്നു. എങ്ങനെ തന്നെ ആയാലും ആധുനിക യുഗത്തിൽ ശൂന്യതയോ നിർവ്യക്തിഗതയോ ലക്ഷ്യം വെച്ചാണ് യോഗ പ്രക്രിയ ആവിഷ്കരിക്കപ്പെടുന്നത്. വാസ്തവത്തിൽ യോഗ എന്നാൽ ഭഗവാൻ വിഷ്ണുവിന്റെ രൂപത്തിന്മേലുള്ള ധ്യാനം എന്നാണ് അർത്ഥം. വാസ്തവത്തിൽ നിലവാരമുള്ള നിർദ്ദേശപ്രകാരം യോഗ അനുഷ്ഠിക്കുന്ന പക്ഷം യോഗയും ഭക്തിയോഗവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. പ്രഭുപാദ് കി ജയ്. 36ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതദ് ഭഗവതോ രൂപം ബ്രഹ്മണ പരമാത്മനഃ പരം പ്രധാനം പുരുഷം ദൈവം കർമ്മ വിജോഷ്ഠിതം. ഏതദ് ഭഗവതോ രൂപം ബ്രാഹ്മണ പരമാത്മനഃ പരം പ്രധാനം പുരുഷം ദൈവം കർമ്മ വിജേഷ്ഠിതം. കീർത്തനം ഭാവാർത്ഥമേ ശ്രീ ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ബ്രഹ്മം എന്നും പരമാത്മാവെന്നും അറിയപ്പെടുന്ന പരമദിവ്യത്വ പുരുഷനായ ഭഗവാനാണ് വ്യക്തിഗത ആത്മാവ് സമീപിക്കേണ്ട പുരുഷൻ. സർവാതിശായിയായ വ്യക്തിത്വങ്ങളുടെ മുഖ്യനായ അദ്ദേഹത്തിന്റെ സർവകർമ്മങ്ങളും ആത്മീയമാണ്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വ്യക്തിഗത ആത്മാവ് നിശ്ചയമായും സമീപിക്കേണ്ട വ്യക്തിത്വത്തെ തിരിച്ചറിയാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഈ പുരുഷൻ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ എല്ലാ ജീവസത്തകളുടെയും നിർവ്യക്തിഗത ബ്രഹ്മ തേജസ്സിന്റെയും പരമാത്മാവിഷ്കാരത്തിന്റെയും മുഖ്യനാകുന്നു. അദ്ദേഹം ബ്രഹ്മ തേജസ്സിന്റെയും പരമാത്മാവിഷ്കാരത്തിന്റെയും മൂലമാകിയാൽ മുഖ്യ വ്യക്തിത്വമായി ഇവിടെ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. കഠോപനിഷത്തിൽ ഇങ്ങനെ സ്ഥിരീകരിച്ചിരിക്കുന്നു: നിത്യോ നിത്യാനാം ഛേദനാച്ഛേദനാനാം. ധാരാളം ശാശ്വത ജീവസത്തകൾ ഉണ്ടെങ്കിലും അദ്ദേഹമാണ് മുഖ്യ സ്ഥിതിപാലകൻ. ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ ഇത് സ്ഥിരീകരിച്ചുകൊണ്ട് ഇവിധം പറഞ്ഞിരിക്കുന്നു: അഹം സർവസ്യ പ്രഭവ മത്തം സർവ പ്രവർത്തതി. ബ്രഹ്മതേജസ്സും പരമാത്മാവിഷ്കാരവും ഉൾപ്പെടെ സർവ്വതിന്റെയും ആദിമൂലം ഞാനാകുന്നു. ഭഗവത്ഗീതയിൽ സ്ഥിരീകരിച്ചിട്ടുള്ള പോലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം അതീന്ദ്രിയങ്ങളാകുന്നു, ഭൗതികങ്ങളായി പരിഗണിക്കപ്പെട്ടുകൂടാ. ഈ യാഥാർത്ഥ്യം ഭഗവാന്റെ ആവിർഭാവവും തിരോധാനവും പ്രവർത്തനങ്ങളും ഭൗതിക കർമ്മങ്ങൾക്ക് അഥവാ ഭൗതിക സങ്കല്പങ്ങൾക്ക് അതീതമാണെന്ന് അറിയുന്ന ആരും മോചിതരാകും. യോ വേത്തി തത്വതഃ തത്വാദേഹം പുനർജന്മ. അപ്രകാരമുള്ളൊരു വ്യക്തി അവന്റെ ശരീരം വെടിഞ്ഞതിന് ശേഷം ഈ ഭൗതിക ലോകത്തിലേക്ക് മടങ്ങി വരുന്നില്ല, മറിച്ച് പരമോന്നതനായ വ്യക്തിയിലേക്ക് പോകുന്നു. ഇവിടെ സ്ഥിരീകരിച്ചിരിക്കുന്നു: പുരുഷം വ്രജേത്. ജീവസത്ത പരമോന്നതനായ വ്യക്തിത്വത്തിന്റെ പ്രകൃതവും കർമ്മങ്ങളും മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നു. 37ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. രൂപഭേദാസ്പദം ദിവ്യം കാല ഇത്യാഭിധീയതേ. ഭൂതാനം മഹദാദീനാം യദോ ഭിന്നദൃശാം ഭയം. രൂപഭേദാസ്പദം ദിവ്യം കാല ഇത്യഭിധീയതേ. ഭൂതാനാം മഹദാദീനാം യദോ ഭിന്നദൃശാം ഭയം. വർദ്ധനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വിഭിന്ന ഭൗതികാവിഷ്കാരങ്ങളുടെ പരിണാമത്തിന് കാരണമാകുന്ന കാലഘടകവും പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ മറ്റൊരു സവിശേഷതയാകുന്നു. അതേ പരമോന്നത വ്യക്തിത്വമാണ്. കാലം എന്നറിയാത്ത ഏതൊരുവനും കാലഘടകത്തെ ഭയപ്പെടുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. കാലത്തിന്റെ കർമ്മങ്ങളെ എല്ലാവരും ഭയപ്പെടുന്നു, പക്ഷേ കാലഘടകവും പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ മറ്റൊരു പ്രാതിനിധ്യം അല്ലെങ്കിൽ ആവിഷ്കാരമാണെന്ന് മനസ്സിലാക്കുന്ന ഭക്തനെ സംബന്ധിച്ച് കാലത്തിന്റെ സ്വാധീനത്തിൽ നിന്നും യാതൊന്നും ഭയപ്പെടാനില്ല. രൂപഭേദാസ്പദം എന്ന പദാവിഷ്കാരം വളരെ അർത്ഥവത്താണ്. കാലത്തിന്റെ സ്വാധീനത്താൽ പല രൂപങ്ങളും പരിണമിക്കുന്നു. ഉദാഹരണത്തിന് ഒരു കുട്ടി ജനിക്കുമ്പോൾ അതിന്റെ രൂപം വളരെ ചെറുതായിരിക്കും, പക്ഷേ ഒരു കാലയളവിന് ശേഷം ആ രൂപം വളർന്ന് വലിയ ഒരാൺകുട്ടിയുടേതും പിന്നീട് ഒരു യുവാവിൻ്റെതുമാകുന്നു. അതുപോലെ സമയഘടകത്തിന്റെ സ്വാധീനത്താൽ അല്ലെങ്കിൽ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ പരോക്ഷമായ നിയന്ത്രണത്താൽ എല്ലാറ്റിനും മാറ്റവും രൂപപരിണാമവും സംഭവിക്കുന്നു. ഈ മാറ്റങ്ങൾ കാലഘടത്തിന്റെ സ്വാധീനത്താലാണ് സംഭവിക്കുന്നതെന്ന് അറിയാവുന്നതിനാൽ നാം സാധാരണയായി ശിശുവിൻ്റെയും ആൺകുട്ടിയുടെയും യുവാവിൻ്റെയും ശരീരങ്ങൾക്ക് തമ്മിൽ വ്യത്യാസം കാണുന്നില്ല. സമയം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിവില്ലാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഭയത്തിന് കാരണമുണ്ട്. പ്രഭുപാദ് കി ജയ്. 38ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യോന്ത പ്രവിശ്യ ഭൂതാനി ഭൂതൈർത്തേ കിലാശ്രയഃ സവിഷ്ണുക്കേതിയജ്ഞേസോ
കാലകാലയതാം പ്രഭു യോന്ത പ്രവിശ്യ ഭൂതാനി ഭൂതൈർത്യാഖിലശ്രയഃ സവിഷ്ണാഖ്യേതി യജ്ഞസൗ കാലകാലയതാം പ്രഭു. പ്രവർത്തനം ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവായ ഭഗവാൻ വിഷ്ണു പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ കാലഘടവും എല്ലാ ഗുരുക്കന്മാരുടെയും ഗുരുവുമാകുന്നു. അദ്ദേഹം എല്ലാവരുടെയും ഹൃദയത്തിൽ പ്രവേശിക്കുന്നു, എല്ലാവരെയും സഹായിക്കുന്നു. ഒരു ജീവി മറ്റൊരു ജീവിയാൽ ഉന്മൂലനം ചെയ്യപ്പെടുന്നതിന് അദ്ദേഹം ഹേതുവാകുന്നു. ഭാവാർത്ഥം ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. ഭഗവാൻ വിഷ്ണു പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ വിഷ്ണു പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ ഈ ഖണ്ഡികയിൽ വ്യക്തമായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം പരമോന്നതനായ ഭോക്താവും മറ്റുള്ളവരെല്ലാം അദ്ദേഹത്തിന്റെ സേവകരെ പോലെ പ്രവർത്തിക്കുന്നവരുമാകുന്നു. ചൈതന്യ ചരിതാമൃതത്തിൽ ആദിലീല 8:14 പ്രസ്താവിച്ചുള്ളതുപോലെ ഏകലേ ഈശ്വരേ കൃഷ്ണ അരസഭ ഭൃത്യ. പരമോന്നതനായ ഭഗവാൻ വിഷ്ണു മാത്രമാകുന്നു ആരസഭ ഭൃത്യ. മറ്റുള്ളവരെല്ലാം അദ്ദേഹത്തിന്റെ സേവകന്മാരാകുന്നു. ബ്രഹ്മദേവനും മഹാദേവനും മറ്റുള്ള ദേവന്മാരെല്ലാം അദ്ദേഹത്തിന്റെ ഭൃത്യന്മാരാകുന്നു. അതേ വിഷ്ണു എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായി പ്രവേശിക്കുകയും ഒരു ജീവി മറ്റൊരു ജീവിയെ ഉന്മൂലനം ചെയ്യുന്നതിന് അദ്ദേഹം കാരണമായി ഭവിക്കുകയും ചെയ്യുന്നു. ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. 39ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ന ചാസ്യ കശ്ചിദ് ദയിതോ ന ദേശോ ന ച ബാന്ധവാഃ ആവിശ്യത്യ പ്രമത്തോസൗ പ്രമത്തം ജനമന്ദകൃ. ന ചാസ്യ കശ്ചിദ് ദയിതോ ന ദേശോ ന ച ബാന്ധവഃ ആവിശത്യ പ്രമത്തസ്യോ പ്രമത്തം ജനമന്ദകൃത്. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദയ്ക്ക് ജയ്. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനി ആരും പ്രിയപ്പെട്ടവരല്ല, ആരും അദ്ദേഹത്തിന്റെ മിത്രമോ ശത്രുവുമല്ല. പക്ഷേ അദ്ദേഹം തന്നെ വിസ്മരിച്ചിട്ടില്ലാത്തവർക്ക് പ്രചോദനം നൽകുകയും വിസ്മരിച്ചവരെ നശിപ്പിക്കുകയും ചെയ്യും. ഭഗവാനെ എപ്പോഴും ഓർക്കുന്നവരെ അവർക്ക് പ്രചോദനം നൽകുന്നു, ഭഗവാനെ മറന്ന് ജീവിക്കുന്നവരെയൊക്കെ നശിപ്പിക്കുകയും ചെയ്യും. അല്ലെ, കാലം അല്ലെ ഭഗവാൻ പറയുന്നുണ്ട്, കാലോസ്മി ലോകക്ഷയകൃത്. അല്ലെ, നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, എല്ലാറ്റിനെയും നശിപ്പിക്കുന്ന കാലവും ഞാനാകുന്നു പറയുന്നത്. അല്ലെ, ഭാവാർത്ഥം ശ്രീ പ്രഭുപാദയ്ക്ക്. പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ വിഷ്ണുവുമായുള്ള ബന്ധം വിസ്മരിക്കുന്നതാണ് ഒരുവന്റെ ആവർത്തിച്ചുള്ള ജനമൃതികൾക്ക് നിദാനം. നമ്മളിവിടെ ഭൗതിക ലോകത്തിൽ വീണ്ടും വീണ്ടും ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കുന്നതിന് കാരണമായിട്ട് പറയുന്നത് ഭഗവാനെ മറന്നത് കൊണ്ടാണ്. ഭഗവാനെ വിസ്മരിച്ച് ഭഗവാനുമായിട്ടുള്ള നമ്മുടെ ബന്ധം മറന്നു പോയിരിക്കുന്നു. ഭഗവാനെ പോലെ തന്നെ ശാശ്വതനാണെങ്കിലും ഭഗവാനുമായുള്ള ബന്ധം വിസ്മരിക്കുന്നത് നിമിത്തം ജീവസത്തേക്ക് ഒരു ദേഹത്തിൽ നിന്നു മറ്റൊരു ദേഹത്തേക്ക് ദേഹാന്തരപ്രാപ്തി നടത്തി ഈ ഭൗതിക ലോകത്തിലേക്ക് വീണ്ടും വരേണ്ടി വരുന്നു. ഈ ശരീരം നശിക്കുമ്പോൾ താനും നശിച്ചതായി അവൻ കരുതുന്നു. വാസ്തവത്തിൽ ഭഗവാൻ വിഷ്ണുവുമായുള്ള ബന്ധം മറക്കുന്നത് മൂലമാണ് അവന് നാശം സംഭവിക്കുന്നത്. ഭഗവാനുമായുള്ള യഥാർത്ഥ ബന്ധം അനുസ്മരിക്കുന്ന ഒരുവനെ അദ്ദേഹത്തിൽ നിന്നും പ്രചോദനം ലഭിക്കും. ഭഗവാൻ ഒരാളുടെ ശത്രുവും മറ്റൊരാളുടെ മിത്രവുമാണെന്ന് ഇത് അർത്ഥമാക്കുന്നില്ല. അദ്ദേഹം എല്ലാവരുടെയും സഹായിക്കുന്നു. ഭൗതിക ശക്തിയുടെ സ്വാധീനത്താൽ പരിഭ്രാന്തനാകാത്തവൻ രക്ഷിക്കപ്പെടും, പരിഭ്രാന്തനാകുന്നവൻ നശിപ്പിക്കപ്പെടും. അതിനാൽ പറഞ്ഞിരിക്കുന്നു, ഹരിം വിനാ ന ശ്രുതിം തരന്തിഹി. പരമോന്നതനായ ഭഗവാന്റെ സഹായമില്ലാത്ത ഒരുവനും ജനന മരണങ്ങളുടെ ആവർത്തനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് ഭഗവാൻ വിഷ്ണുവിന്റെ പാദപങ്കജങ്ങളിൽ ആശ്രയം തേടി ജനന മരണങ്ങളുടെ ആവർത്തന ചക്രത്തിൽ നിന്നും സ്വയം രക്ഷിക്കേണ്ടത് ഓരോ ജീവസത്തിന്റെയും കർത്തവ്യമാണ്. ശ്ലോകപാദകി ജയ്. 40ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്ഭയാദ്വാദിവാദോയം സൂര്യസ്തപതി യദ്ഭയാദ് വർഷദേ ദേവാ ഭഗണോപാധി യദ്ഭയാദ്വാദിവാദോയം സൂര്യസ്തപതി യദ്ഭയാദ് വർഷദേ ദേവോ ഭഗണോ യാതി യദ്ഭയാത്. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനോടുള്ള ഭയം മൂലമാണ് കാറ്റ് വീശുന്നത്. അദ്ദേഹത്തെ ഭയന്നിട്ടാണ് സൂര്യൻ പ്രകാശിക്കുന്നത്.
അദ്ദേഹത്തോടുള്ള ഭയനിമിത്തമാണ് മഴ പെയ്യുന്നതും സ്വർഗീയ ശരീരങ്ങളുടെ ആതിഥേയർ തങ്ങളുടെ തേജസ് വാർത്ത് തീർക്കുന്നതും. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവാൻ ഭഗവത്ഗീതയിൽ മയാദ്യക്ഷേണ പ്രകൃതി സൂയതേ സച്ചരാചര എന്ന് പറഞ്ഞിരിക്കുന്നു. എന്റെ സംവിധാനത്തിന് കീഴിലാണ് പ്രകൃതി പ്രവർത്തിക്കുന്നത്, പ്രകൃതി യാന്ത്രികമായാണ് പ്രവർത്തിക്കുന്നതെന്ന് വിഡ്ഢിയായ മനുഷ്യൻ വിചാരിക്കുന്നു. പക്ഷെ അത്തരമൊരു നാസ്തിക സിദ്ധാന്തത്തെ വൈദിക സാഹിത്യം പിന്തുണയ്ക്കുന്നില്ല. പരമദിവ്യത പുരുഷനായ ഭഗവാന്റെ മേൽനോട്ടത്തിന് കീഴിലാണ് പ്രകൃതി പ്രവർത്തിക്കുന്നത്. ഭഗവത്ഗീത അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൂര്യൻ പ്രകാശിക്കുന്നതും മേഘങ്ങൾ വർഷിക്കുന്നതും ഭഗവാന്റെ സംവിധാനത്തിന് കീഴിലാണെന്ന് നാം കാണുകയും ചെയ്യുന്നുണ്ട്. എല്ലാ പ്രകൃതി പ്രതിഭാസങ്ങളും പരമദിവ്യത പുരുഷനായ ഭഗവാൻ വിഷ്ണുവിന്റെ മേൽനോട്ടത്തിന് കീഴിലാണ്. ശ്രീല പ്രഭുപാദ് കി ജയ്. 41-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. വനസ്പതയോ ബീദാ ലതാശൗഷധിഭിः സഹ സ്വേസ്വേ കാലേ വിഗൃഹ്ണന്തി പുഷ്പാണി ച ഫലാനി ച. വനസ്പതയോ ബീതാ ലതാശൗഷധിഭിः സഹ സ്വേസ്വേ കാലേ വിഗൃഹ്ണന്തി പുഷ്പാണി ച ഫലാനി ച. ഇത്തരം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനോടുള്ള ഭയം നിമിത്തം വൃക്ഷങ്ങളും ലതകളും ഔഷധസസ്യങ്ങളും കാലാവസ്ഥയ്ക്ക് അനുസൃതമായ ചെടികളും അതാതിന്റെ കാലങ്ങളിൽ തളിർക്കുകയും പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു.
ഓക്കെ, സോറി. ഓക്കെ. ഓക്കെ. ഓക്കെ, 43-ാമത്തെ ശ്ലോകം. നഭൂതദാദിശസദാം പദം യന്നിയമാദതഃ ലോകം സ്വദേഹം തനുദേ മഹാൻ സപ്തവിരാവൃതഃ വൃതം. പരമദിവ്യപുരുഷനായ ഭഗവാന്റെ നിയന്ത്രണത്തിന് വിഷയകമായി എണ്ണമറ്റ ജീവസത്തകളെ വഹിക്കുന്ന വിവിധ ഗ്രഹങ്ങൾ താങ്ങാൻ ശൂന്യസ്ഥലം നൽകി അവയെ ഉൾക്കൊള്ളാൻ ആകാശം തയ്യാറായി. അദ്ദേഹത്തിന്റെ പരമോന്നത നിയന്ത്രണത്തിന് കീഴിൽ സമഗ്ര വിശ്വശരീരം അതിന്റെ 7 പാളികളോടുകൂടി വികസിതമായി. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ശൂന്യതയിലുള്ള ഗ്രഹങ്ങളെല്ലാം ഒഴുകി നടക്കുകയാണെന്നും അവയിലെല്ലാം ജീവജാലങ്ങളുണ്ടെന്നും ഇവിടെ നിന്നും മനസ്സിലാക്കാം. ശ്വസതാം എന്നാൽ ശ്വസിക്കുന്നവർ അഥവാ ജീവജാലങ്ങൾ എന്നാണ് അർത്ഥം. ഉൾക്കൊള്ളുന്നതനുസരിച്ച് അസംഖ്യം ഗ്രഹങ്ങളുണ്ട്. ഓരോ ഗ്രഹവും എണ്ണിയാലൊടുങ്ങാത്ത ജീവികളുടെ വാസസ്ഥലങ്ങളാണ്. ഭഗവാന്റെ പരമോന്നതമായ ആജ്ഞയ്ക്ക് അനുസരിച്ച് ഓരോ ഗ്രഹത്തിനും ആവശ്യത്തിന് സ്ഥലം ആകാശത്തിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. വിശ്വപ്രപഞ്ചത്തിന്റെ സമഗ്ര ശരീരം വികസിക്കുന്നതായും ഇവിടെ പ്രസ്താവിച്ചിട്ടുണ്ട്. 7 പാളികളാൽ ആവരണം ചെയ്യപ്പെട്ട വിശ്വത്തിനുള്ളിൽ 5 ഘടകങ്ങളുണ്ട്. ഈ 5 ഘടകങ്ങളും പാളികളായുള്ള പുറം ആവരണവുമുണ്ട്. വിശ്വശരീരത്തിന് ആദ്യത്തെ പാളി ഭൂമിയുടേതാണ്. ഇതിന് വിശ്വത്തിനുള്ളിലെ ശൂന്യതയുടെ 10 മടങ്ങ് വലിപ്പം വരും. ജലത്തിൻ്റെതാണ് രണ്ടാമത്തെ പാളി. അതിന് ഭൗമിക പാളിയുടെ 10 ഇരട്ടി വലിപ്പമുണ്ട്. അഗ്നിയുടേതാണ് 3-ാം ആവരണം. ജലാവരണത്തെക്കാൾ 10 മടങ്ങാണ് അതിൻ്റെ വലിപ്പം. ഇതേ രീതിയിൽ ഓരോ പാളിയും മുൻ പാളിയേക്കാൾ 10 ഇരട്ടി വീതം വലിപ്പമേറിയതാണ്. ആ ഗോലോക ചാർട്ടിൽ നമ്മൾ കാണുകയുണ്ടായി അല്ലേ? ആ കവറിങ് ആയിട്ട് ഭൂമി, ജലം, അഗ്നി, വായു അങ്ങനെയുള്ള. 44-ാമത്തെ ശ്ലോകം. അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഞാൻ ശ്ലോകങ്ങൾ ഈ ക്ലാസ്സിൽ തീർക്കാമെന്ന് വെച്ചിട്ടാണ്. ഓക്കെ. നാൽപ്പത്തിനാലാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുണാഭിമാനിനോ ദേവ സർഗാദിശസ്യ യദ്ഭയാത് വർത്തന്തേനു യുഗം യേഷാം വശായേതച്ചരാചരം. ഗുണാഭിമാനിനോ ദേവ സർഗാദിശസ്യ യദ്ഭയാത് വർത്തന്തേനു യുഗം യേഷാം വശയേതച്ചരാചരം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. പരമദിവ്യ പുരുഷനായ ഭഗവാനോടുള്ള ഭയം മൂലം ഭൗതിക പ്രകൃതിയുടെ ഗുണരീതികളിലുള്ള പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ള ദേവന്മാർ സൃഷ്ടിസ്ഥിതി സംഹാര ധർമ്മങ്ങൾ ഏറ്റെടുത്തു നിർവഹിക്കുന്നു. ഈ ഭൗതിക ലോകത്തിലെ ചേതനങ്ങളും അചേതനങ്ങളുമായ എല്ലാം അവരുടെ നിയന്ത്രണത്തിന് കീഴിലാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ഭൗതിക പ്രകൃതിയുടെ സത്ത്, രജസ്, തമസ് എന്നീ ത്രിഗുണങ്ങൾ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ നിയന്ത്രണത്തിന് കീഴിലാണ്. ഭഗവാൻ വിഷ്ണുവിന് സത്വഗുണത്തിൻ്റെയും ബ്രഹ്മാവിന് രജോ ഗുണത്തിൻ്റെയും ശിവന് തമോ ഗുണത്തിൻ്റെയും ചുമതലയാണ്. അതേപോലെ വായുവിൻ്റെയും ജലത്തിൻ്റെയും മേഘങ്ങളുടെയും മറ്റു ചുമതലക്കാരായി വേറെയും നിരവധി ദേവന്മാരുണ്ട്. സർക്കാരിൻ്റെ ഭരണനിർവഹണത്തിന് വിവിധ വിഭാഗങ്ങളുള്ളതുപോലെ ഈ ഭൗതിക ലോകത്തിൽ പരമോന്നതനായ ഭഗവാന്റെ സർക്കാരിൻ്റെ ഭരണനിർവഹണത്തിനും ധാരാളം വകുപ്പുകളുമുണ്ട്. പരമദിവ്യ പുരുഷനായ ഭഗവാനുള്ള ഭയം മൂലം ഇവയുടെ എല്ലാം പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കുന്നു. ഈ ലോകത്തിലെ ചേതനങ്ങളും അചേതനങ്ങളുമായ സകലതിനെയും നിയന്ത്രിക്കുന്ന നിശ്ചയമായും ദേവന്മാരാണെന്നതിൽ സംശയമില്ല.
എങ്കിലും അവയ്ക്കെല്ലാം മുകളിൽ പരമനിയന്താവായ പരമദൈവത്വ പുരുഷൻ ഭഗവാനുണ്ട്. ആയതിനാൽ ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നു, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹം. ഈ ലോകത്തിലെ വിവിധ വിഭാഗങ്ങളുടെ ഭരണനിർവഹണത്തിന് അനേകം നിയന്താക്കൾ ഉണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പരമോന്നതനായ നിയന്താവ് കൃഷ്ണനാകുന്നു. രണ്ടു തരത്തിലുള്ള സംഹാരങ്ങളുണ്ട്. ബ്രഹ്മാവ് അദ്ദേഹത്തിന്റെ രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പോൾ ഒരു തരത്തിലുള്ള നശീകരണം നടക്കുന്നു. ബ്രഹ്മാവിന്റെ മരണത്തോടെയാണ് അന്തിമ വിനാശം. ബ്രഹ്മാവ് മരിക്കാത്തിടത്തോളം കാലം പരമോന്നതനായ ഭഗവാന്റെ മേൽനോട്ടത്തിന് കീഴിൽ വിവിധ ദേവന്മാരാൽ സൃഷ്ടിസ്ഥിതി സംഹാര പ്രക്രിയകൾ നടന്നുകൊണ്ടേയിരിക്കും. പ്രഭുപാദയ്ക്ക് ജയ്. അവസാനത്തെ ശ്ലോകം 45-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ സോനന്ദോന്തകരക്കാലോ നാദിരാദീകൃതവ്യയഃ ജനം ജനേന ജനയൻ മാരയൻ മൃത്യുനാന്തകം. സോനന്ദോന്തകരകാലോ നാദിരാദീകൃതവ്യയഃ ജനം ജനേന ജനയൻ മാരയൻ മൃത്യുനാന്തകം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. ശാശ്വതമായ കാലഘടകത്തിന് ആരംഭവും അവസാനവുമില്ല. കുറ്റങ്ങൾ നിറഞ്ഞ ലോകത്തിന്റെ നിർമ്മാതാവും പരമദൈവത്വ പുരുഷനായ ഭഗവാന്റെ പ്രതിനിധിയാകുന്നു. കാലം അത് പ്രാതിഭാസികമായ ലോകത്തിന്റെ അന്ത്യം കൊണ്ടുവരുന്നു. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയിൽ നിന്നും വ്യത്യസ്തമായ അസ്തിത്വമുണ്ടാക്കി അത് സൃഷ്ടികർമ്മം നിർവഹിക്കുന്നു. അതേപോലെ തന്നെ അത് മൃത്യുദേവനായ യമരാജനെ പോലും സംഹരിച്ചുകൊണ്ട് ലോകത്തെ നശിപ്പിക്കുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. പരമദൈവത്വ പുരുഷനായ ഭഗവാന്റെ പ്രതീതിയായ അനശ്വരമായ കാലത്തിന്റെ സ്വാധീനത്താൽ പിതാവ് പുത്രന് ജന്മം നൽകുന്നു. മൃത്യുവിന്റെ ക്രൂരമായ സ്വാധീനത്താൽ പിതാവ് മരിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിനുള്ളിലെ ദേവന്മാരെല്ലാം താൽക്കാലികരാണ്. നമ്മളെപ്പോലെ നമ്മുടെ ജീവിതം ഏറിയാൽ 100 വർഷത്തോളം ഉണ്ടാകും. അതേപോലെ ദശലക്ഷക്കണക്കിനും കോടിക്കണക്കിനും വർഷങ്ങളുടെ ആയുസ്സുള്ളവരാണ് ദേവന്മാരെങ്കിലും അവരും ശാശ്വതരല്ല. ആർക്കും ഈ ഭൗതിക ലോകത്തിൽ ശാശ്വതമായി ജീവിക്കാനാവില്ല. പരമദൈവത്വ പുരുഷനായ ഭഗവാന്റെ വിരലടയാളത്താൽ ഈ പ്രാതിഭാസിക ലോകം സൃഷ്ടിക്കപ്പെടുകയും പരിപാലിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒരു ഭക്തൻ ഈ ഭൗതിക ലോകത്തിൽ ഒന്നും തന്നെ ആഗ്രഹിക്കരുത്. അവൻ പരമദൈവത്വ പുരുഷനായ ഭഗവാനെ സേവിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. ഈ സേവനം ശാശ്വതമായി നിലനിൽക്കും. ഭഗവാൻ ശാശ്വതമായി നിലനിൽക്കും. അദ്ദേഹത്തിന്റെ സേവകന്മാർ ശാശ്വതമായി നിലനിൽക്കും. അവസാനത്തെ ആ വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ. എന്താണ് പ്രഭുപാദർ പറയുന്നത്? ഭാവാർത്ഥത്തിന്റെ അവസാന ഭാഗത്തിലെ പരമദൈവത്വ പുരുഷനായ ഭഗവാന്റെ വിരലടയാളത്താൽ ഈ പ്രാതിഭാസിക ലോകം സൃഷ്ടിക്കപ്പെടുകയും പരിപാലിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒരു ഭക്തൻ ഈ ഭൗതിക ലോകത്തിൽ ഒന്നും തന്നെ ആഗ്രഹിക്കരുത്. അവൻ പരമദൈവത്വ പുരുഷനായ ഭഗവാനെ സേവിക്കുക മാത്രമാണ് ചെയ്യേണ്ടത് എന്ന് പറയും അല്ലെ. ഈ അധ്യായത്തിന്റെ മുഴുവനായിട്ടുള്ള സത്യമാണ് പ്രഭുപാദർ ഈ അവസാന ഭാഗങ്ങളിൽ പറയുന്നത്. ഈ സേവനം ശാശ്വതമായിട്ട് നിലനിൽക്കും. ഭഗവാന്റെ സേവനം ഇവിടെ ചെയ്താലും ഇവിടുന്ന് ഈ ശരീരം ഉപേക്ഷിച്ചിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോയാലും ഇതന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത് അല്ലെ. ഭഗവാന്റെ സേവനങ്ങൾ ഭഗവാൻ ശാശ്വതമായി നിലനിൽക്കും. അദ്ദേഹത്തിന്റെ സേവകൻ ശാശ്വതമായിട്ട് നിലനിൽക്കുകയും ചെയ്യും. ശ്രീ പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 29-ാം അധ്യായം ഭക്തിയുത സേവനം കപിലദേവ് ഭഗവാന്റെ വിശദീകരണം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ
ശ്രീമതി ഭക്തി വേദാന്ത സ്വാമിന്യതി നാമിനി നമസ്തേ സരസ്വതി ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദിക്ക് ജയ, ഗുരുമരാജിക്ക് ജയ, നിതായ ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഞാനത് ഇന്ന് ആ അധ്യായം മുഴുവനായിട്ട് എടുത്തതേ ഉള്ളൂ. നമുക്കത് നാളെ പുതിയ അധ്യായത്തിൽ ഒരു ശ്ലോകം എടുത്തിട്ട് ബാക്കി ഇന്നത്തെ ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഓക്കെ, നമുക്ക് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനം എന്താ പറയുന്നത്? ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ളത് ഭഗവാന്റെ ഭക്തന്മാരാണ്, അല്ലെ? അവരെയാണ് ഭഗവാന് പ്രിയപ്പെട്ടത്, അല്ലെ? അതുപോലെ തന്നെ ഭക്തന്മാർക്കും പ്രിയപ്പെട്ടത് ഭഗവാനാണെന്ന് പറയും, അല്ലെ? ഇപ്പൊ ഓരോ ജീവജാലങ്ങളെ കുറിച്ചും നേരത്തെയുള്ള ശ്ലോകങ്ങളിലൊക്കെ വിശദീകരിച്ചു, അല്ലെ? ഇന്ദ്രിയങ്ങൾ വികസിച്ചിട്ടുള്ളവ, അവബോധങ്ങൾ വികസിച്ചിട്ടുള്ളവ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അല്ലെ? 4 കാലുള്ള മൃഗങ്ങളെ കുറിച്ച് പറഞ്ഞു, അല്ലെ? മരങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം എന്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്? 2 കാലുള്ള മനുഷ്യരാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളതെന്ന് പറഞ്ഞു, അല്ലെ? ആ മനുഷ്യരിൽ തന്നെ ബ്രാഹ്മണരാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളത് എന്ന് പറഞ്ഞു, അല്ലെ? ആ ബ്രാഹ്മണരിൽ തന്നെ വേദങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്, അവരാണ് ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളവർ എന്ന് പറഞ്ഞു, അല്ലെ? ആ വേദങ്ങൾ പഠിച്ചിട്ടുള്ളവരിൽ തന്നെ ആ വേദങ്ങളുടെ പൊരുൾ അറിയുന്നവനാണ്, എന്തിനാണ് വേദങ്ങൾ പഠിക്കുന്നത്, അല്ലെ, എന്നുള്ളത് മനസ്സിലാക്കുകയും പരമദിവ്യത്വ പുരുഷനായിട്ടുള്ള ഭഗവാനെ മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത് എന്ന് പറയുന്നു, അല്ലെ? പിന്നീട് അങ്ങനെ ശ്രേഷ്ഠന്മാരായിട്ടുള്ളവരിൽ വെച്ചിട്ട് പറയുന്നു, വേദങ്ങളുടെ ലക്ഷ്യം അറിയുന്ന ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനാണ് സംശയങ്ങളെ തുരത്താൻ കഴിയുന്നവൻ എന്ന് പറയുന്നു. സംശയങ്ങളൊക്കെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്ന ആൾ, അവനേക്കാൾ ശ്രേഷ്ഠനാണ് ബ്രാഹ്മണിക തത്വങ്ങൾ അറിയുന്നവൻ. അവനേക്കാളും ശ്രേഷ്ഠനാണ് എല്ലാ ഭൗതികമാലിൽ നിന്നും മുക്തനായവൻ എന്ന് പറയും. അവനേക്കാളും ഉത്കൃഷ്ടനാണ് പ്രതിഫലേച്ഛയില്ലാതെ ഭക്തിയുത സേവനം നിർവഹിക്കുന്നവൻ. അപ്പൊ യാതൊരു ആഗ്രഹങ്ങളുമില്ലാത്ത ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി എന്നാണ് ഇവിടെ കപില ഭഗവാൻ, അല്ലെ? സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ദേവഹൂതിക്ക് പുത്രനായിട്ട് അവതരിച്ചിട്ടുള്ളത്. ആ ഭഗവാൻ പറയുന്നു, എല്ലാവരെക്കാളും ശ്രേഷ്ഠനായിട്ടുള്ളത് ഭഗവാന്റെ ഒരു ഭക്തനാണ്, അല്ലെ? ഒരു വൈഷ്ണവനാണ് ഏറ്റവും യോഗ്യനായിട്ടുള്ള വ്യക്തി. എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനായിട്ട്, അല്ലെ, യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാത്ത ഭഗവാന്റെ സേവനങ്ങൾ നിർവഹിക്കുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നു. അതിനടുത്ത ശ്ലോകത്തിലും പറയുന്നു, ആയതിനാൽ എനിക്ക് പുറമെ യാതൊരു താല്പര്യമില്ലാത്തവൻ ആരാണോ അവന്റെ ജീവിതത്തിലെ സകല കർമ്മങ്ങളും എനിക്ക് വേണ്ടി നിരന്തരമായി നിർവഹിക്കുകയും സമർപ്പിക്കുകയും ചെയ്യുന്നത്, അവനോളം മഹാനായ ഒരു വ്യക്തിയെ കണ്ടെത്താൻ എനിക്ക് കഴിയില്ല, അല്ലെ? ഭഗവാൻ പറയുന്നു, എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പറയുന്നു, അല്ലെ? അപ്പോ യത് കരോഷി യത് നാശി യജ്ജുഘോഷി തദാശ്രീ തപസ്യ കൗന്ദയ തത് കുരുഷമതർപ്പണം എന്ന് പറയുന്നു, അല്ലെ? എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട് പറയുന്നു. ഭഗവാൻ എന്ത് തന്നെ ചെയ്യുന്നുണ്ടെങ്കിലും അതൊക്കെ ഭഗവാന് സമർപ്പിച്ചു. എന്ത് ദാനങ്ങൾ ചെയ്യുന്നു, എന്ത് തപശ്ശരികൾ ചെയ്യുന്നു, അല്ലെ, എന്ത് നിവേദിക്കുന്നുവോ, എന്ത് ഭക്ഷിക്കുന്നു, എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ട്, അല്ലെ? അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നുള്ള കർമ്മഫലങ്ങളൊന്നും ഒരിക്കലും ബാധിക്കുന്നില്ല എന്ന് പറയും, അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ പറയുന്നു, അങ്ങനെ ചെയ്യുന്ന ആളാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്നു. അവനോടും മഹാനായ ഒരു വ്യക്തിയെ എനിക്ക് കണ്ടെത്താൻ കഴിയില്ല എന്ന് പറയും. ഭഗവാന് വേണ്ടിയുള്ള സേവനങ്ങൾ മാത്രം, അല്ലെ? ഇതാണ് നേരത്തെയൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, അല്ലെ? അംബരീഷ് മഹാരാജാവിന്റെ കാര്യത്തിലൊക്കെ കാമം ച ദാസീനത് കാമകാമയ യഥോത്തമ ശ്ലോക ജനാശ്രയായിരിക്കുന്നു. തന്റെ ആഗ്രഹങ്ങളൊക്കെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ടുള്ള ആഗ്രഹങ്ങൾ മാത്രമാക്കി മാറ്റുകയുണ്ടായി. ഭഗവാന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായിട്ടുള്ള യാതൊന്നും തന്നെ ആഗ്രഹിക്കാത്ത എൻ്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് മാത്രം താല്പര്യമില്ല, അല്ലെ? അങ്ങനെയുള്ളവനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ, അവനോളം മഹാനായിട്ടുള്ള ഒരു വ്യക്തിയെ വേറെ കണ്ടെത്താനായിട്ട് കഴിയില്ല എന്ന് ഭഗവാനോട് പറയും.
ഇതിന്റെ ഭാവാർത്ഥ പ്രകാരം അവൻ ഒരിക്കലും വേറിട്ടൊരു താല്പര്യം ഉണ്ടായിരിക്കില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ സമദർശനാഥ് എന്ന വാക്കിനർത്ഥം. ഭക്തന്റെ താല്പര്യവും പരമദൈവത്വ പുരുഷൻ ഭഗവാന്റെ താല്പര്യവും ഒന്നാണ്. പ്രഭുപാദർ ഉദാഹരണത്തിന് പറയുന്നു, ഭഗവാൻ ചൈതന്യ ഒരു ഭക്തന്റെ വേഷമെടുക്കുകയും അതേ തത്വശാസ്ത്രത്തിന്റെ ഉദ്ബോധനം നടത്തുകയും ചെയ്തു. കൃഷ്ണൻ ആരാധ്യർഹനായ ഭഗവാൻ പരമദൈവത്വ പുരുഷനായ ഭഗവാനാണെന്നും തന്റെ പരിശുദ്ധ ഭക്തന്റെ താല്പര്യം തന്നെയാണ് അവിടുത്തെയും താല്പര്യമെന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. അല്ലെ, സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. അല്ലെ, എന്നാൽ അദ്ദേഹം ഒരു ഭക്തന്റെ വേഷത്തിലാണ് വന്നിട്ടുള്ളത്. അല്ലെ, അതുകൊണ്ടാണ് നമ്മൾ ഈ ശ്ലോകങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പാടിയിട്ടുണ്ടായിരുന്നു. അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ ഭഗവാന്റെ മുന്നിൽ ചൊല്ലിയിട്ടുള്ള ശ്ലോകം. അല്ലെ, അതിൽ അവസാനത്തെ വരിയിൽ എന്താണ് പറയുന്നത്? ഗോപി ഭർത്തൃപദ കമലയോർ ദാസദാസാനുദാസ എന്ന് പറഞ്ഞു. ഞാനൊന്നുമല്ല എന്ന് പറഞ്ഞു. നാഹം വിപ്രോ നജ നരപതിർ നാഭി വൈശ്യോ ന ശൂദ്രോ നാഹം വർണ്ണിന ഗൃഹപതിർ നോ വനസ്തോ യതിർവ കിന്ദു പ്രോദ്യാനകില പരമാനന്ദ പൂർണ്ണാമൃതാബ്ദേർ ഗോപി ഭർത്തൃപദ കമലയോർ ദാസദാസാനു ദാസ. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നിട്ടുള്ളത്. അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു താൻ ഭഗവാനാണെന്ന് ഒരിക്കലും പറഞ്ഞില്ല. കൃഷ്ണനാണ് ഭഗവാൻ, കൃഷ്ണനാണ് പരമദൈവത്വ പുരുഷൻ എന്ന് പറഞ്ഞു. അല്ലെ, ആരെങ്കിലും അദ്ദേഹത്തെ ഭഗവാൻ എന്ന് പറയുമ്പോൾ ചെവി രണ്ടും പൊത്തിക്കൊണ്ട് അവിടുന്ന് ഓടിപ്പോകുമായിരുന്നു. എന്തൊരു അപരാധമാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ ആചാര്യനായിട്ടുള്ള ശ്രീലപ്രഭുപാദരും അതുപോലെ തന്നെയായിരുന്നു. ശ്രീലപ്രഭുപാദരെ പലരും അങ്ങ് ദൈവമാണോ എന്നൊക്കെ ചോദിച്ചു. അല്ല, പ്രഭുപാദർ പറഞ്ഞു, ഞാൻ ഭഗവാന്റെ സേവകന്റെ സേവകനാകാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഭഗവാന്റെ ഒരു ഭക്തനാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. അല്ലെ, അപ്പൊ ഒരിക്കലും ആചാര്യന്മാരൊന്നും ഒരിക്കലും ഞാൻ ഭഗവാനാണെന്ന് പറയില്ല. അല്ലെ, ഇന്നത്തെ ആചാര്യന്മാരെ ഗുരുക്കന്മാരെയൊക്കെ കാണാം, അവരൊക്കെ ഞാനാണ് ഭഗവാൻ, അല്ലെ, എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്നൊക്കെ പറയുന്നു. അല്ലെ, ഭഗവാൻ തന്നെ സാക്ഷാൽ ഭഗവാനായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു വന്നിട്ട് ഞാൻ ഭഗവാനാണെന്ന് ഒരിക്കലും പറഞ്ഞിരുന്നു. അല്ലെ, അദ്ദേഹം കൃഷ്ണനാണ് പരമദൈവത്വ പുരുഷൻ, കൃഷ്ണന് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞു. അല്ലെ, മായാവാദികളാണ് നീയും നാരായണൻ ഞാനും നാരായണൻ എല്ലാവരും നാരായണൻ എന്ന് പറയും. അല്ലെ, മായാവാദി തത്വശാസ്ത്രക്കാർ ചിലപ്പോൾ ജ്ഞാനത്തിന്റെ അപര്യാപ്ത നിമിത്തം സമദർശന എന്ന വാക്കിന്റെ അർത്ഥം ഒരു ഭക്തൻ അവനെ പരമദൈവത്വ പുരുഷൻ ഭഗവാനായി സ്വയം ദർശിക്കണമെന്നാണ് നിർവഹിച്ചേക്കുന്നത്. സമദർശന എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നീയും ഭഗവാനെ ഞാനും ഭഗവാനെ എല്ലാവരും ഭഗവാനാണ്. അല്ലെ, ഭഗവാന്റെ അംശമാണ് നമ്മളൊക്കെ. അല്ലെ, അല്ലാതെ ഒരിക്കലും ഭഗവാനല്ല. പരമദൈവത്വ പുരുഷൻ ഭഗവാനായി സ്വദർശനങ്ങൾ എന്ന ഇത് വിഡിത്തമാണ്. ഒരുവൻ താൻ പരമദൈവത്വ പുരുഷന് ഭഗവാന് തുല്യനാണെന്ന് കരുതിയാൽ പിന്നെ ഭഗവാനെ സേവിക്കുന്ന ചോദ്യമേ ഉദിക്കുന്നില്ല. എവിടെ സേവനമുണ്ടോ അവിടെ ഒരു ആചാര്യനും ഉണ്ടാവും. സേവനത്തിന് 3 കാര്യങ്ങളുടെ സാന്നിധ്യം നിർബന്ധമായി ഉണ്ടായിരിക്കണം: യജമാനും സേവകനും സേവനവും. സ്വന്തം ജീവിതം, എല്ലാ കർമ്മങ്ങളും, മനസ്സും ആത്മാവും എല്ലാം പരമോന്നതനായ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഒരുവനെ ഏറ്റവും മഹാനായി പരിഗണിക്കുന്നു. ഇവിടെ വ്യക്തമായ പ്രശ്നം. അല്ലെ, നമ്മുടെ മനസ്സും വാക്കും ശരീരവും എല്ലാം ഭഗവത് സേവനമായിട്ട് സമർപ്പിച്ചിട്ടുള്ളത്. അല്ലെ, അങ്ങനെയുള്ള ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതിന് ഒരു ആചാര്യൻ ഉണ്ടാവും എന്ന് പറയുന്നു. സേവനം, അല്ലെ, മായാവാദികൾക്ക് സേവനം ചെയ്യേണ്ടതായിട്ടുള്ള ഭഗവാൻ. അല്ലെ, അവർ പറയുന്നു ഞാൻ ഭഗവാൻ, നീ ഭഗവാൻ, എല്ലാവരും ഭഗവാൻ എന്ന് പറയും. അല്ലെ, ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. നല്ല മഴയാണ് ഇവിടെയൊക്കെ. ഓക്കെ, നാളെ നമുക്ക് പുതിയ അധ്യായത്തിൽ തുടങ്ങേണ്ട ഒരു ശ്ലോകം എടുത്തിട്ട് പിന്നെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ ഇടയ്ക്ക് എന്തോ മൈക്ക് മ്യൂട്ടായി പോയിട്ടുണ്ടായിരുന്നു. അല്ലെ, കുറച്ച് ഭാഗങ്ങൾ കേട്ടില്ല. ഞാൻ പിന്നീടാണ് മെസ്സേജ് ഞാൻ വായിച്ചു പോകുന്നതിനിടയിലായതുകൊണ്ട് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പൊ ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളെ ക്ലിയർ ആക്കാം. ഓക്കെ, അപ്പൊ നാളെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നാളത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കാം. നല്ല മഴയാണ്, ഇടയ്ക്കിടെ കറണ്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ. ഓക്കെ, हरे कृष्णा। ग्रंथराय श्रीमद् भागवतम की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरे। हरे कृष्णा। वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद